നമസ്കാരം. കേരളത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ക്ലൗഡ് ബസ്റ്റ് മൂലം വളരെ കുറച്ച് സമയം കൊണ്ട് വലിയ മഴ പെയ്യുന്ന പ്രവണതയും ഫ്ലാഷ് ഫ്ലഡ്സ് ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ഇതൊന്നും കാലവർഷ സമയത്തല്ല താനും. കാലവർഷം പ്രോഗ്രസീവ്ലി വാർണിംഗ് എന്നാണ് സ്റ്റാറ്റിസ്റ്റിക്സ്. അതുപോലെ തുലാവർഷവും പഴയ ഫ്യൂറി ഉള്ളതല്ല. ഇപ്പോൾ ഏറ്റവും ഭയക്കേണ്ടത് ചിങ്ങം കന്നി മാസത്തിലെ ഈ അൺസീസണൽ റെയിൻ ആണ്. ഇതിൻ്റെ കാരണം എക്സ്പേർട്സ് പറയുന്നത് ഇന്ത്യൻ ഓഷ്യനിലെ ചൂടുപിടിക്കൽ മൂലമുണ്ടാകുന്ന പെർസിസ്റ്റന്റ് ലോ പ്രഷർ ഫോർമേഷനാണ്. കടൽ ചൂടാവുന്നത് 2060 വരെയെങ്കിലും ഉണ്ടാകും. അതുവരെ ഇനിയും 1 ഡിഗ്രി കൂടി ചൂട് കൂടുമെന്നും പറയുന്നു. കേരളത്തിൽ ഇപ്പോൾ ആകെയുള്ള കൃഷി അല്പം നെല്ലും റബ്ബറും ഏലം കുരുമുളക് എന്നിവയാണ്. അതാണെങ്കിൽ സീസണൽ ക്രോപ്പ് വിത്ത് ഫ്രണ്ട് എൻഡ് ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് പ്രോഫിറ്റ് ഇഫ് എനി ഒക്കർ അറ്റ് ദ ബാക്ക് എൻഡ് ആണ്. ഇങ്ങനെയുള്ള മഴ മൂലം മേൽപ്പറഞ്ഞ എല്ലാ കൃഷിയും ഒരൊറ്റ സീസണിൽ തന്നെ കർഷകൻ കുത്തുപാളെടുക്കുന്ന രീതിയിലാണ്. ഇത്ര ഗുരുതരമായ കാലാവസ്ഥ വ്യതിയാനമുള്ളപ്പോൾ ആര് കൃഷിയിലേക്ക് കാശ് മുടക്കുമെന്നാണ് എൻ്റെ സംശയം. ഇപ്പോഴും കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കുറച്ച് ജില്ലകളും പ്രദേശങ്ങളും കേരളത്തിലുണ്ട്. ആ പ്രദേശങ്ങൾ വലിയ പ്രതിസന്ധി ഉണ്ടാകും. ഫ്ലാഷ് ഫ്ലഡ് മൂലം നഗരങ്ങളിൽ ഉണ്ടാകുന്ന കൊളാറ്ററൽ ഡാമേജ് ഇതിനു പുറമെ.